ഹായ് എവരി വൺ, ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. UAE അലൈൻ വിസിറ്റ് ചെയ്യുന്ന എല്ലാ ആളുകളുടെയും ഒരു മെയിൻ ഡെസ്റ്റിനേഷനാണ് ജബൽ ഹഫീറ്റ്. അപ്പോൾ ജബൽ ഹഫീറ്റ് താഴെ തന്നെ വേറൊരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. വേറൊന്നുമല്ല, നമ്മളുടെ അലൈൻ ക്ലാസിക് കാർ മ്യൂസിയമാണ്. ഒരു പക്ഷേ ഒട്ടുമിക്ക പേരും പോകാറില്ല, എങ്കിൽ പോലും കാർ പ്രേമികളെ സംബന്ധിച്ചോളം ഇത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ ഒരു പ്ലേസിന് എക്സാക്ട്ലി ഐനുൽ ഫൈദ എന്നാണ് കേട്ടോ പറയുക. ഈ ഒരു മ്യൂസിയത്തിൻ്റെ പുറത്ത് തന്നെ നമുക്ക് കയറുമ്പോൾ കാണാൻ പറ്റും ഒരുപാട് കാറുകൾ പുറത്ത് നിർത്തിയിട്ടുണ്ട്. ലാൻഡ് ക്രൂസറിൻ്റെ ഒരുപാട് പഴയ മോഡൽ കാറുകൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് മ്യൂസിയത്തിൻ്റെ അകത്തേക്കുള്ള കാഴ്ചകൾ കാണാം. ഈ ഒരു മ്യൂസിയത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ 1916 മുതൽ 1916 മുതലുള്ള കാറുകൾ, അത്രയും ഓൾഡായിട്ടുള്ള കാറുകൾ ഇവിടെ ഉണ്ട്. മാത്രമല്ല ഇവിടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് UAE റൂളറായിരുന്ന ഷെയ്ഖ് സായിദ് ഉപയോഗിച്ച അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് കാറായിട്ടുള്ള കാർ കൂടെ ഈ ഒരു മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ UAE റൂളറായിരുന്ന ഷെയ്ഖ് സായിദ് ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് കാറ്, റേഞ്ച് റോവർ. വളരെ ഓൾഡ് മോഡലാണ്. ഇത് 1970 മോഡൽ റേഞ്ച് റോവറാണ്. അദ്ദേഹം ഒരുപാട് ഓഫ് റോഡ് വെഹിക്കിൾസ് യൂസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തിലുള്ള പല സൈറ്റിലുള്ള ഡെവലപ്മെൻറ്റ്സ് ഒക്കെ അറിയാൻ വേണ്ടി ഇങ്ങനത്തെ വണ്ടികളാണ് യൂസ് ചെയ്തിരുന്നത്. ഇത് 1916 മോഡൽ ഷവർലെയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒരുപാട് കാറുകളുടെ ബോഡിയിലുണ്ടാകുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് മനസ്സിലാകും. അതായത് ഒരു 1916 മുതലുള്ള കാറുകളുടെ ഒരു ബോഡിയിലുണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാറുകളെല്ലാം തന്നെ വർക്കിംഗ് കണ്ടീഷനിലാണെന്നാണ് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇത് റെൻറ്റിന് എടുക്കാം. മാത്രമല്ല UAE ഉണ്ടാകുന്ന മറ്റ് കാർ എക്സിബിഷനിലെല്ലാം തന്നെ ഇവിടുന്ന് കാറുകൾ കൊണ്ടുപോകാറുണ്ട് എന്നാണ് പറയുന്നത്. ഇതിന് വല്ല പ്രോബ്ലംസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം റീസ്റ്റോർ ചെയ്തിട്ട് ഇവർ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ഞാനിത് ഏകദേശം ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് കണ്ടു കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ മെക്കാനിക്കൽ സൈഡും അതുപോലെ എൻജിൻ പവറും RPM ഒക്കെ അറിയുന്ന ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ അധികം ത്രില്ലിംഗ് ആയിരിക്കും. കാരണം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ കാഡിലാക്ക്, ഡോഡ്ജ്, ഫോർഡ്, മെഴ്സഡീസ്, ബെന്റ്ലി അങ്ങനെ ഒരുപാട് മോഡൽ ഡിഫറെൻറ്റ് ബ്രാൻഡ് കാറുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അതിൻ്റെ ഓൾഡ് ക്ലാസിക് മോഡലാണ്. ക്ലാസിക് ആണെങ്കിലും ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ. (2009) 38 UAE നാഷണൽ ഡേൻ്റെ അന്നാണ് ഈ അലൈൻ ക്ലാസിക് കാർ മ്യൂസിയം ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. ഇതിൻ്റെ ഒരു ഫ്യൂച്ചറിൽ ഇവർ ഇതിൻ്റെ എക്സ്പാൻഷനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോവിഡൊക്കെ ആയത് കാരണം ഈ അടുത്ത് തന്നെ ഈ ഒരു കാർ മ്യൂസിയത്തിൻ്റെ എക്സ്പാൻഷനും ഇവർക്ക് പ്ലാനിങ് ഉണ്ട്. അപ്പോൾ ഇനി ജബൽ ഹഫീറ്റ് വിസിറ്റ് ചെയ്യുന്ന എല്ലാ ആളുകളും തന്നെ ഐനുൽ ഫൈദയിൽ വന്നിട്ട് ഈ കാർ മ്യൂസിയം ഒന്ന് കണ്ടു നോക്കൂ.
കാറുകൾ മാത്രമല്ല, ഇവിടെ ഓൾഡ് മോഡലായിട്ടുള്ള ടൈപ്പ് റൈറ്ററും അതുപോലെ പണ്ട് ഉപയോഗിച്ചിരുന്ന ചെറിയ സ്മോൾ TV-കൾ, ടൈപ്പ് റെക്കോർഡ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ അറബ്സ് യൂസ് ചെയ്തിരുന്ന അവരുടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് യൂട്ടൻസിൽസും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് ഇവിടുത്തെ പഴയ കാലത്തെ ഒരു പോസ്റ്റൽ സിസ്റ്റമാണ്. അതുപോലെ ഒരുപാട് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. മ്യൂസിയത്തിൻ്റെ പുറത്ത് തൊട്ടടുത്തായിട്ട് തന്നെ അതുപോലെ നല്ലൊരു വാട്ടർ ഫൗണ്ടെയിനൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ജബൽ ഹഫീത്തിന് ഒരു വ്യൂ കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.